ഹലോ ഗൈസ്, നമുക്കിന്ന് സർവീസിനെ വന്നിരിക്കുന്നത് ഒരു ഗെയിമിംഗ് ഡെസ്ക്ടോപ്പാണ്. കംപ്ലൈൻറ്റ്, സിസ്റ്റം ഓൺ ആകുന്നില്ല. ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ SMPS കംപ്ലൈൻറ്റ് ഉണ്ട് ഗൈസ്. നമുക്ക് പുതിയൊരു SMPS വെച്ച് ചെക്ക് ചെയ്ത് നോക്കാം. ഓൾറെഡി കസ്റ്റമർ ഇതിൻ്റെ ഗ്ലാസ് കാര്യങ്ങളെല്ലാം ഇളക്കിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് എന്തായാലും ഇതൊന്ന് വേറൊരു പുതിയ SMPS വെച്ച് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇതുപോലുള്ള കമ്പ്യൂട്ടറിൻ്റെ കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം തൈക്കാടാണ്.